ഹായ്, കുറ്റാലം വെള്ളച്ചാട്ടം എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂരിനടുത്തൊരു ലിറ്റിൽ കുറ്റാലം ഉണ്ട്. കലഞ്ഞൂർ എത്തിയ ശേഷം ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങൾക്ക് വാഴപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾ വരുന്ന പ്രധാന റോഡിൽ നിന്ന് താഴേക്ക് ചെറിയൊരു ബൈ റോഡ് കാണാം. അവിടുന്ന് ഈ വീഡിയോയുടെ തുടക്കത്തിലേക്ക് കാണുന്ന ചെറിയ കലിങ്ങിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്യുക. അവിടുന്ന് കുറച്ച് നടന്ന് ഈ കാണുന്ന ഭാഗത്തൂടി നടന്നാൽ നിങ്ങൾക്ക് വാഴപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മഴ നല്ലപോലെ പെയ്താലാണ് ഇവിടെ വെള്ളമുള്ളതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇതങ്ങനെ നമ്മൾ സാധാരണ കാണുന്ന ഒരു നാച്ചുറൽ വാട്ടർഫോൾ പോലെയുള്ളൊരു വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല. മഴക്കാലത്താണ് ഇതൊന്ന് ആക്റ്റീവായി വരുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ടും അധികം പ്രശസ്തമല്ലാത്തതുകൊണ്ടും ഒരുപാട് തിരക്കൊന്നും ഇല്ലാണ്ട് നമുക്കിവിടെ സമാധാനമായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടം. എന്തായാലും കൊല്ലം ജില്ലക്കാർക്കും പത്തനംതിട്ട ജില്ലക്കാർക്കും ഒരുപോലെ എത്തിപ്പെടാൻ പറ്റുന്ന നല്ലൊരു വെള്ളച്ചാട്ടം തന്നെയാണ് വാഴപ്പാറ. ഈ പറഞ്ഞതുപോലെ ഒരുപാട് വലിയ പ്രശസ്തമായ വെള്ളച്ചാട്ടമല്ലാത്തതുകൊണ്ട് റോഡ് സൈഡിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകുക എന്നുള്ളതാണ് ഒരു ബുദ്ധിമുട്ട്. പിന്നെ മഴയുള്ളപ്പോഴാണ് വന്നാൽ നല്ലപോലെ ആസ്വദിക്കാൻ സാധിക്കുക. ട്രാവൽ ടിപ്സിനായിട്ട് മലയാളി യാത്രകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. താങ്ക് യു സോ മച്ച്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.